ഒരു വെഡ്ഡിങ്ങിന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വുഡിൽ പിക്ചർ കാർവ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മുടെ ജോഷിയേട്ടനാണ് കാർവ് ചെയ്തിരിക്കുന്നത്. ഈ ഇരിക്കുന്നതാണ് ജോഷിയേട്ടൻ. ഇപ്പോൾ ഇതെല്ലാവരും കൂടിയാണ് പോളിഷ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ കല്യാണമാണ്. അപ്പോൾ ഇന്നിത് പോളിഷ് ചെയ്ത് തീർത്താലേ നാളെ ഇത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ എല്ലാവരും കൂടി ഇത് ഉരച്ച് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. പക്ഷേ ഇത് നല്ല മഴ പെയ്തിട്ട് കറണ്ടൊക്കെ പോയിട്ട് ഇത് ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം ഇതിൽ ഫിനിഷിംഗ് കോട്ടൊക്കെ സ്പ്രേയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നല്ല രീതിയിൽ പേപ്പർ ചെയ്ത് ഇതിൻ്റെ മുകളിൽ സീലർ അടിച്ച്, പിന്നെ സ്പ്രേയിൽ സീലർ അടിച്ച് ഇതിൻ്റെ ചെറിയ മരത്തിലുള്ള സ്പോട്ടുകളൊക്കെ ടച്ച് ചെയ്തിട്ട് MRFൻ്റെ മെറ്റൽ കോട്ട് മാറ്റ് ക്ലിയറാണ് അടിക്കുന്നത്. കാരണം പിക്ചറുകൾക്കൊക്കെ എപ്പോഴും നല്ല മാറ്റ് അടിച്ചു കഴിഞ്ഞാലാണ് അതിൻ്റെ ആ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുക. പിന്നെ നമ്മൾ ഗ്ലോസിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അതിലോട്ട് ഗ്ലയർ അടിക്കുമ്പോൾ അത് നമുക്ക് ആ ഫിഗറിൻ്റെ ഒരു ഭംഗി ശരിക്കും കിട്ടില്ല. പക്ഷേ മാറ്റാണെങ്കിൽ ഒറിജിനലായിട്ട് നല്ലൊരു ഫീൽ കിട്ടും.